കർമ്മ ടോപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക്. തിരുവനന്തപുരം മൃഗശാലയിൽ ഹനുമാൻ കുരങ്ങ് കൂട്ടിൽ നിന്നും പുറത്തുചാടി. സമീപ പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് അധികൃതർ. യാത്രക്കാരിയെ രാത്രി പാതിവഴിയിൽ ഇറക്കിവിട്ട ബസ് കണ്ടക്ടറുടെ ലൈസൻസ് റദ്ദാക്കി. ആലപ്പുഴ തൃപ്പൂണിത്തുറ റൂട്ടിലോടുന്ന ജോസ്കോ ബസ് കണ്ടക്ടർ സജു തോമസിന്റെ കണ്ടക്ടർ ലൈസൻസാണ് 20 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. കെഎസ്ആർടിസി ബസും കാറും കൂട്ടിയിടിച്ച് മന്ത്രി ജി ആർ അനിലിന്റെ ഭാര്യ സഹോദരിയടക്കം ദമ്പതികൾക്ക് പരിക്ക്. വളവിൽ നിയന്ത്രണം വിട്ടുവന്ന കാർ ബസിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം സംഭവിച്ചത്. ഗുരുവായൂരിലെ ലോഡ്ജിൽ രണ്ട് പെൺകുട്ടികൾ മരിച്ച നിലയിൽ. കൈഞരമ്പ് മുറിച്ച് പിതാവ് ഗുരുതരാവസ്ഥയിൽ. പ്രസവത്തിന് പിന്നാലെ കടുത്ത വയറുവേദന അനുഭവപ്പെട്ട യുവതിയുടെ വയറ്റിൽ പഞ്ഞി മറന്നുവെച്ചതായി പരാതി. ഇടത്തറ സ്വദേശി ഷബാനയാണ് സ്വകാര്യ ആശുപത്രിക്കെതിരെ പരാതി നൽകിയത്. താനൂർ ബോട്ട് അപകടത്തിൽ അറസ്റ്റിലായ തുറമുഖം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. ബോട്ട് കൺസർവേറ്റർക്കും സർവേർക്കും എതിരെയാണ് കൊലക്കുറ്റം ചുമത്തിയത്. സംസ്ഥാനത്ത് പനി പടർന്നു പിടിക്കുന്നു. മഴ തുടരുന്നതിനാൽ ഡെങ്കിപ്പനി, എലിപ്പനി, സിക്ക തുടങ്ങിയ പകർച്ചവ്യാധികൾ ബാധിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. കുഞ്ഞിനെയും കൊണ്ട് വെള്ളത്തിലാണ് കിടന്നത്. മരിച്ചാലും ഇവിടെ നിന്ന് പോകില്ല. പൊഴിയൂരിൽ ശക്തമായ കടലാക്രമണം. ക്യാമ്പുകളിൽ പോകാതെ പ്രദേശവാസികൾ. മഹാരാജാസ് കോളേജ് വ്യാജ തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റ് വിവാദ കേസിൽ കുറ്റാരോപിത കെ വിദ്യയെ കണ്ടെത്തുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചു. വിദ്യ കണ്ടെത്തുന്നവർക്ക് 10,000 രൂപയും വിവരം നൽകുന്നവർക്ക് 5,000 രൂപയുമാണ് പാരിതോഷികം. കർമ്മ ടോപ്പ് ന്യൂസ് പൂർണ്ണമാകുന്നു.